ഒരു ദിവസം ഞാൻ എൻ്റെ മൊബൈലിലെ കുറച്ച് മെസ്സേജസ് ഒക്കെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു മെസ്സേജ് വന്നത്. വേഗം റെഡി ആയിട്ട് പാർട്ടിലോട്ട് വരാനാണ് അവൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഫേസ് നോക്കിയപ്പോൾ കുഴപ്പമില്ല, ഫേസ് ഗ്ലോയി ആയിട്ടായിരിക്കണം, പക്ഷേ ഹെയർ ഭയങ്കര ഡ്രൈയും ഫ്രിസിയാണ്. ഞാൻ എന്ത് ഹെയർ സ്റ്റൈൽ ചെയ്യുമെന്ന് വിചാരിച്ചു പെട്ടെന്ന്. അപ്പോഴാണ് ഒരു കണ്ടീഷണർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫ്രിസ്നെസ് മാറൂല എന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്തത് ഈ ഒരു കണ്ടീഷണറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് OGXൻ്റെ ഒരു സ്ട്രൈറ്റനിങ് പ്ലസ് ബ്രസീലിയൻ കെരാറ്റിൻ തെറാപ്പി കണ്ടീഷണറാണ്. ഇത് നല്ല നമ്മുടെ ഹെയർ നന്നായിട്ട് സിൽക്കി ഷൈനി ആക്കും. ഇത് ഡ്രൈ ഡാമേജ്ഡ് ഹെയറിന് നല്ലതാണ്, സൾഫേറ്റ് ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ്. ഇതിൽ കോക്കനട്ട് ഓയിൽ, അവോക്കാഡോ ഓയിൽ അങ്ങനെ കുറേ നല്ല കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഹെയർ നന്നായിട്ട് സ്മൂത്തനിങ് ചെയ്യാനാണെങ്കിലും നല്ലൊരു ഷൈനി ആയിട്ടും ഗ്ലോസി ആയിട്ടൊക്കെ കിടക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ ഒരു ടെക്സ്ചർ ഈ ഒരു രീതിയിലാണ്, നല്ല ക്രീമിയാണ്, നല്ല ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ഇതിന്. അപ്പോൾ ഞാൻ എൻ്റെ ഹെയർ ഷാമ്പൂ ചെയ്തതിന് ശേഷം ആ ഒരു ഈർപ്പത്തോടു കൂടി തന്നെ ഈ ഒരു കണ്ടീഷണർ അപ്ലൈ ചെയ്യും. മുടിയിടകളിലാണ് ചെയ്യുന്നത്, സ്കാൽപ്പിലല്ല കേട്ടോ. മുടിയുടെ ആ ഒരു മിഡിൽ പോർഷനിൽ നിന്ന് താഴെ വരെ നന്നായിട്ട് അപ്ലൈ ചെയ്യും. അത് നന്നായിട്ട് മുടിയിൽ നന്നായിട്ട് ഇങ്ങനെ മസാജൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. കാരണം മുടിയിടകളിൽ നന്നായിട്ട് ഇത് ആവണം. അതിനുശേഷം 1-2 മിനിറ്റ് ഞാൻ അങ്ങനെ തന്നെ വെച്ചിട്ട് ഹെയർ നന്നായിട്ട് വാഷ് ചെയ്യും. അപ്പോൾ തന്നെ മുടി നല്ല സ്മൂത്ത് ആകും കേട്ടോ. അപ്പോൾ അതേ ഞാനിനി പാർട്ടിയിൽ റെഡി ആയത് കാണാം. ഇപ്പോൾ ഞാൻ പാർട്ടിക്ക് പോകാൻ റെഡിയായി. എൻ്റെ ഹെയർ കണ്ടില്ല, നല്ല മാനേജബിൾ ആണ്, ഫ്രിസി ഒക്കെ പോയിട്ടുണ്ട്, നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇനി നമുക്ക് ജീപ്പൊന്നും ഉപയോഗിക്കേണ്ട, എനിക്ക് കൈകൊണ്ട് തന്നെ മുടി നന്നായിട്ട് കെട്ടിവെക്കാൻ പറ്റുന്നുണ്ട്. ഏത് രീതിയിലും ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്ക് അഴിച്ചിടാനോ കെട്ടി വെക്കണോ അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. കാരണം അത്രയ്ക്ക് മാനേജബിൾ ആണ് ഹെയർ. ഇതിപ്പോൾ കണ്ടില്ല, ഞാൻ എൻ്റെ ഹെയർ കെട്ടിക്കഴിഞ്ഞു, ഇത്ര സിമ്പിളായി. അപ്പോൾ ഇനി എന്തായാലും ഞാൻ പാർട്ടിക്ക് പോയിട്ട് ഇപ്പോൾ ഒരുപാട് ടൈമായി. അപ്പോൾ ബൈ.